അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബിസ്മില്ലാഹി മാഷാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. നമ്മുടെ പഠനം പതനം പുസ്തകങ്ങളിലെ പരിശുദ്ധമായ കഅബ ശരീഫിനെ കുറിച്ചുള്ള ഒരു പാട്ട് കുഞ്ഞു മക്കൾക്കെന്ന് പരിചയപ്പെടുത്തുകയാണ്. പരിശുദ്ധമായ കഅബ ശരീഫിനെ കുറിച്ച് ഒരുപാട് കഥകൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. പരിശുദ്ധ കഅബ ശരീഫാണ് മക്കയെ ഇത്രയും ലോക പ്രശസ്തമാക്കി മാറ്റിയത്. കഅബ ശരീഫ് ഉള്ളത് കൊണ്ടാണ്. അവിടെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത്. അവിടെയാണ് പരിശുദ്ധമായ ഖുർആൻ ശരീഫ് ഇറങ്ങിയത്. അപ്പോൾ കഅബ ശരീഫുമായി ബന്ധപ്പെട്ട ധാരാളം ചരിത്രങ്ങൾ പറയാനുണ്ട്. ഒരു സംഭവം എന്ന് പറയുന്നത് സൂറത്തുൽ ഫീലില് അലം തറ കൈഫ എന്ന് പറയുന്ന സൂറത്ത് എന്നും സുബഹിയുടെ സുന്നത്ത് നിസ്കാരത്തില് അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ എന്ന് പറയുന്ന സൂറത്ത് ഒരു ചരിത്ര സംഭവം പറയുന്നത്. മുസ്ലിം മക്കൾ ഹജ്ജിന് പോകും മക്ക എന്നൊരു ദേശത്ത് കഅബ പൊളിക്കാനായി വരുന്നു യമനിലെ രാജൻ അബ്റഹത്ത്. ആനകളും കുറെ ആളുകളൊത്ത് മക്കയിലെത്താൻ നേരത്ത് ആനകളും കുറെ ആളുകളൊത്ത് മക്കയിലെത്താൻ നേരത്ത് കുഞ്ഞിക്കല്ലുകളേന്തിയ ബാബിൽ കുരുവികളെത്തി മാനത്ത്. കുഞ്ഞിക്കല്ലുകളേന്തിയ ബാബിൽ കുരുവികളെത്തി മാനത്ത്. താഴോട്ടെറിയും കല്ലുകൾ തലയിൽ വീണവരെല്ലാം മയ്യത്ത്. താഴോട്ടെറിയും കല്ലുകൾ തലയിൽ വീണവരെല്ലാം മയ്യത്ത്. കഅബ സുരക്ഷിതമന്നും ഇന്നും എല്ലാം റബ്ബിൻ ഖുദ്റത്ത്. കഅബ സുരക്ഷിതമന്നും എന്നും എല്ലാം റബ്ബിൻ ഖുദ്റത്ത്. കഅബ സുരക്ഷിതമെന്നും ഇന്നും എല്ലാം റബ്ബിൻ ഖുദ്റത്ത്. സംഭവം അന്നു നടന്നു 50 നാള് കഴിഞ്ഞൊരു നേരത്ത്. സംഭവം അന്നു നടന്നു 50 നാള് കഴിഞ്ഞൊരു നേരത്ത്. മുത്തു മുഹമ്മദ് മുസ്തഫ താഹ അന്ന് പിറന്നു മക്കത്ത്. മുത്തു മുഹമ്മദ് മുസ്തഫ താഹ അന്ന് പിറന്നു മക്കത്ത്. മുസ്ലിം മക്കൾ ഹജ്ജിന് പോകും മക്ക എന്നൊരു ദേശത്ത് കഅബ പൊളിക്കാനായി വരുന്നു യമനിലെ രാജൻ അബ്റഹത്ത്. ആനകളും കുറെ ആളുകളൊത്ത് മക്കയിലെത്താൻ നേരത്ത്. ആനകളും കുറെ ആളുകളൊത്ത് മക്കയിലെത്താൻ നേരത്ത് കുഞ്ഞിക്കല്ലുകളേന്തിയ ബാബിൽ കുരുവികളെത്തി മാനത്ത്. താഴോട്ടെറിയും കല്ലുകൾ തലയിൽ വീണവരെല്ലാം മയ്യത്ത്. കഅബ സുരക്ഷിതമെന്നും ഇന്നും എല്ലാം റബ്ബിൻ ഖുദ്റത്ത്. കഅബ സുരക്ഷിതമെന്നും ഇന്നും എല്ലാം റബ്ബിൻ ഖുദ്റത്ത്. സംഭവം അന്നു നടന്നു 50 നാള് കഴിഞ്ഞൊരു നേരത്ത്. മുത്തു മുഹമ്മദ് മുസ്തഫ യാസീൻ അന്ന് പിറന്നു മക്കത്ത്. അന്ന് പിറന്നു മക്കത്ത്.